ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു നന്ദാസ് കോർണർ. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് മസാല കപ്പലണ്ടി. വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാവുന്ന ഒരു മസാല കപ്പലണ്ടിയാണ്. ഇതെങ്ങനെയാണ് ചെയ്തതെന്ന് നമുക്ക് നോക്കാം. ഇവിടെ ഞാൻ എടുത്തേക്കുന്നത് 1 ഗ്ലാസ് കപ്പലണ്ടിയാണ്. അതേ അളവിൽ തന്നെ 1 ഗ്ലാസ് കടലമാവും കൂടെ ചേർത്ത് കൊടുക്കാം. 1 സ്പൂൺ പെരിഞ്ജീരകം ചേർത്ത് കൊടുക്കാം. ചെറിയ ജീരകം ചേർക്കാം. മസാലകൾ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മുളകുപൊടി, ഗരം മസാല, കായം ചേർക്കാം. ആവശ്യത്തിന് ഉപ്പിടാം. വെള്ളമൊഴിച്ച് കുഴച്ചെടുക്കാം. പാൻ ചൂടാകുമ്പോൾ എണ്ണ ഒഴിക്കാം. എണ്ണ ചൂടാകുമ്പോൾ കപ്പലണ്ടി വറുത്തെടുക്കാം. വറുത്ത കപ്പലണ്ടി പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. മസാല കപ്പലണ്ടി തയ്യാറായി. ഈ റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. താങ്ക്